Hello students, last video we have differentiation and various rules use problems and solve it. Okay, additionally problems we will discuss. Next discuss differentiation material topic is successive differentiation. What is successive differentiation? Successive differentiation is it is a process of differentiating a given function n times and the result is called successive derivative. That is, we have a function. We normally a function y equal to f of x in the formula. Now, this function is n times differentiate. That is the process of successive differentiation. That is the n times differentiate the result of successive derivative. Now, we have the last video first derivative in the case. Now, we will see the higher derivatives in the case. Now, generally, we will see the y equal to f of x function. Okay, in nammal endey yum idine oru thavana differentiate edayna namukku idine y dash equal to f dash of x nu parayan pattum adayidu f of x nalla function nammal oru thavana with respect to x differentiate edu ee oru kittittulla function nammal equation number 1 kodutthayna equation 1 ne veendum nammal differentiate eya appo endavum second derivative aayirikum appo f dash of x inde second derivative with respect to x nammal f double dash of x vechittu denote cheyyum. Equation number 2 is we will differentiate that is 3 times triple. That is f triple dash of x denote. This process we will continue n times vare. That is y raised to n f raised to n x equal to. Now, we will denote the two steps of derivatives and the nth form generally denote. We will the result in successive derivative. Now, we introduce some common notations. Now, we will introduce some symbolically. But first derivative is y dash y raised to a dash represent f dash of x represent dy by dx representation that is d capital letter d that is differentiate d first derivative is d raised to 1 raise, suffix y. Okay, in the second derivative x square. That is capital D editor second derivative one and denote raised to power 2 suffix y. Okay, your procedure continue nth derivative notation y raised to n odukam, f raised to nx no odukam. Allegal d raised to ny by dx raised to n node come. Adu allegal, ipanamla parna pole, capital D editor, adinda power n node theta, y suffix akita, could come to. Abido canamla normally derivative symbolically represented and use in notations. Upon ingalka idilla, either notation verningilum, opticia, either use idolum, corponula. Normally, textbook question papers notations are the random notations. This is the notation. Last is the number of the notation. Now, we will do calculation procedures. Calculation of nth derivatives. Normally, nth derivative calculation is successive differentiation. Now, we will see successive derivatives. Now, the example y equal to e raised to ax. Now, we will see the random derivatives. That is the nth derivative general formula. Now, we will see the first derivative y dash. Y dash would end the room e raised to ax and e raised to x in the derivative and then
നമുക്ക് തന്നിട്ടുള്ള ഫംഗ്ഷൻ y ഈക്വൽ ടു e റൈസ് ടു x ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് y ഡാഷ് ഈക്വൽ ടു e റൈസ് ടു x തന്നെയായിരിക്കും. കാരണം ഇവിടെ പവറിൽ കിടക്കുന്ന എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് 1 ആയതുകൊണ്ടാണ് നമുക്ക് e റൈസ് ടു x നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഈ നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യനിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എക്സിന് കോഎഫിഷ്യൻ്റ് a ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ a e റൈസ് ടു a x ആയിട്ട് നമുക്ക് കിട്ടും. ഇനി സെക്കൻഡ് ഡെറിവേറ്റീവ് എന്തായിരിക്കും? എ എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ്. കോൺസ്റ്റൻറ്റിനെ പുറത്തേക്ക് വെക്കാം യൂസിങ് കോൺസ്റ്റൻറ്റ് റൂൾ. ബാലൻസ് വരുന്ന ഇ റേസ് ടു എക്സിനെ വീണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡു എ ഇ റേസ് ടു എ എക്സ് എന്ന് കിട്ടും, വിച്ച് ഈസ് ഈക്വൾ ടു എ സ്ക്വയർ ഇ റേസ് ടു എ എക്സിന് എഴുതാൻ പറ്റും. ഇനി തേർഡ് ഡെറിവേറ്റീവ് കണ്ടുകഴിഞ്ഞാലോ, രണ്ട് എ സ്ക്വയർ അവിടെ കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ എ സ്ക്വയറിനെ പുറത്തേക്ക് വെച്ചിട്ട് ബാലൻസ് വരുന്ന ഇ റേസ് ടു എക്സിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ ഇ റേസ് ടു എക്സിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ വീണ്ടും നമുക്ക് എ ഇൻറ്റു ഇ റേസ് ടു എക്സിന് കിട്ടും, വിച്ച് ഈസ് ഈക്വൾ ടു എ ക്യൂബ് ഇൻറ്റു ഇ റേസ് ടു എക്സിന് എഴുതാം. ഇപ്പോൾ നമുക്കൊരു ജനറൽ ഫോർമുല ഇങ്ങനെ കിട്ടുന്നില്ല. അതായത് രണ്ട് തവണ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്തപ്പം എ സ്ക്വയർ ഇ റേസ് ടു എക്സിന് വന്നു, മൂന്ന് തവണ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്തപ്പം എ ക്യൂബ് ഇൻറ്റു ഇ റേസ് ടു എക്സിന് വന്നു അല്ലേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ ടൈംസ് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? വൈ റേസ് ടു എൻ ഈക്വൾ ടു എ റേസ് ടു എൻ ഇ റേസ് ടു എ എക്സ് എന്ന് എഴുതിക്കൂടെ? അപ്പോൾ നമ്മുടെ എൻത്ത് ഡെറിവേറ്റീവിൻ്റെ ഫോർമുല എന്ന് പറയുന്നത് എന്താണ്? വൈ റേസ് ടു എൻ ഈക്വൾ ടു എ റേസ് ടു എൻ ഇ റേസ് ടു എ എക്സ് ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ സക്സസീവ് ഡെറിവേറ്റീവ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നെക്സ്റ്റ് പ്രോബ്ലത്തിലേക്ക് കടക്കാം. നെക്സ്റ്റ് എൻത്ത് ഡെറിവേറ്റീവ് കാണാൻ തന്നിട്ടുള്ള ഫംഗ്ഷൻ വൈ ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എം എന്നുള്ളതാണ്. എം ഒരു പോസിറ്റീവ് ഇൻറ്റീജറാണ്. ഓക്കെ, ഒരു കണ്ടീഷൻ കൂടി പറയുന്നുണ്ട്, എം എസ് എ പോസിറ്റീവ് ഇൻറ്റീജർ. ഓക്കെ, ഇനി ഇതെങ്ങനെ നമ്മൾ എൻത്ത് ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വൈ ഡാഷ് കാണണം. വൈ ഡാഷ് കാണുമ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു എന്ത് വരുന്നുണ്ട്? പവർ റൂളും വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ് എയും വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ പവർ റൂൾ യൂസ് ചെയ്തിട്ട് നമുക്കിതിനെ എങ്ങനെ എഴുതാൻ പറ്റും? എം ഇൻറ്റു എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എം മൈനസ് വൺ ഇൻറ്റു എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് ആയിട്ടുള്ള എ അവിടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് എം എ ഇൻറ്റു എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എം മൈനസ് വൺ ആയിരിക്കും. ഇനി സെക്കൻഡ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് ഈ സെയിം സാധനം നമ്മളൊന്നുകൂടി ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവിടെ എം ഇൻറ്റു എ എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ എം ഇൻറ്റു എനെ നമ്മൾ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ബാലൻസ് വരുന്നത് എന്താണ്? എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എം മൈനസ് വൺ. അവിടെ വീണ്ടും നമ്മൾ പവർ റൂൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എം മൈനസ് വൺ ഇൻറ്റു എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എം മൈനസ് വൺ മൈനസ് വൺ വരും, ഇൻറ്റു എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് എഴുതണം. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഡെറിവേറ്റീവ് ആയിട്ട് എം എ സ്ക്വയർ ഇൻറ്റു എം മൈനസ് വൺ ഇൻറ്റു എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എം മൈനസ് ടു എന്ന് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ തേർഡ് ഡെറിവേറ്റീവ് കാണാം. തേർഡ് ഡെറിവേറ്റീവ് കാണുമ്പം ഇത്രയും എന്താ പറയുക, ഫംഗ്ഷൻസ് എം എ സ്ക്വയർ ഇൻറ്റു എം മൈനസ് വൺ എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ്. അതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എം മൈനസ് ടു എന്നാണ് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തേർഡ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് എം ഇൻറ്റു എം മൈനസ് വൺ ഇൻറ്റു എ സ്ക്വയർ ഇൻറ്റു എന്ത് വരും? എം മൈനസ് ടു ഇൻറ്റു എ എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എം മൈനസ് ടു മൈനസ് വൺ വരും, അത് എം മൈനസ് ത്രീ, പിന്നെ എക്സിൻ്റെ കോയഫിഷ്യൻ്റ് ആയിട്ടുള്ള എ. അപ്പോൾ നമുക്കിതിനെ എം ഇൻറ്റു എം മൈനസ് വൺ ഇൻറ്റു എം മൈനസ് ടു ഇൻറ്റു എ ക്യൂബ് ഇൻറ്റു എ എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എം മൈനസ് ത്രീ എന്ന് എഴുതാൻ പറ്റും. ഇപ്പോൾ നമ്മൾ മൂന്ന് ഡെറിവേറ്റീവ് കണ്ടുപിടിച്ചാലോ, അപ്പോൾ ഇതെന്നൊരു ജനറൽ ഫോമിലെ ഫോം ചെയ്തിട്ട് നമ്മളിതിൻ്റെ എൻത്ത് ഡെറിവേറ്റീവ് അവിടെ എഴുതി വെക്കും. അപ്പോൾ എൻത്ത് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് എം ഇൻറ്റു എം മൈനസ് വൺ ഇൻറ്റു എം മൈനസ് ടു ഇൻറ്റു എക്സെട്ര അപ് ടു ഏതുവരെ പോകും? ഇവിടെ നമ്മൾ ത്രീ ആയിരുന്നപ്പം എന്നിൻ്റെ വാല്യൂ ത്രീ ആയപ്പം എം മൈനസ് ടു വരെയാണ് പോയിട്ടുള്ളത് അല്ലേ. അതായത് എം മൈനസ് ത്രീ പ്ലസ് വണ്ണ് വരെ. അപ്പോൾ നമുക്കിതിനെ ജനറലി എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റും? എം മൈനസ് എൻ പ്ലസ് വൺ വരെ ഇത് കണ്ടിന്യൂ ചെയ്യും ഇൻറ്റു എ റേസ് ടു, ഇവിടെ തേർഡ് ഡെറിവേറ്റീവ് ആയപ്പം ത്രീ ആണ്, സെക്കൻഡ് ഡെറിവേറ്റീവ് ആയപ്പം എ സ്ക്വയർ ആയിരുന്നു. അപ്പോൾ ഇവിടെ എൻത്ത് ഡെറിവേറ്റീവ് ആയാൽ എ റേസ് ടു എൻ ഇൻറ്റു
ax plus b whole raised to m minus 3 ആണ് തേർഡ് ഡെറിവേറ്റീവ് ആയിപ്പോ വന്നിട്ടുള്ളത് നമ്മളുടെ ഇവിടെ nth ഡെറിവേറ്റീവ് ആണ് അപ്പോൾ നമുക്ക് അവിടെ m minus n എന്ന് കൊടുക്കാൻ പറ്റും അപ്പോൾ ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ആ ഒരു ഫംഗ്ഷന്റെ സക്സസീവ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്താണ് ഒരു രണ്ടോ മൂന്നോ ഡെറിവേറ്റീവ്സ് വരെ കണ്ടുവെക്കും എന്നിട്ട് അതിനെ അതിന്റെ ജനറൽ ഫോർമുല കണ്ടുപിടിച്ചിട്ട് അതിന്റെ nth ഡെറിവേറ്റീവ് അവിടെ നമ്മൾ എഴുതി വെക്കും ആ ഒരു nth ഡെറിവേറ്റീവിനെയാണ് നമ്മൾ സക്സസീവ് ഡെറിവേറ്റീവ് എന്ന് വിളിക്കുന്നത് അല്ലാണ്ട് ഒരു ഫംഗ്ഷൻ കിട്ടി കഴിഞ്ഞാൽ അതിനെ nth ഡെറിവേറ്റീവ് കിട്ടുന്ന വരെ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല ഡിഫറൻഷിയേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല കാരണം n എന്നുള്ളതൊരു എത്രയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല ഓക്കെ അപ്പോൾ നമ്മളത് ഇങ്ങനെ ഫോർത്ത് ഡെറിവേറ്റീവ് ഫിഫ്ത്ത് ഡെറിവേറ്റീവ് ഇങ്ങനെ കാണുന്നതിന് പകരം ഒരു രണ്ടോ മൂന്നോ ഡെറിവേറ്റീവ്സ് വരെ കണ്ടിട്ട് അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക nth ഡെറിവേറ്റീവിനൊരു ജനറൽ ഫോർമുല ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അവിടെ നോട്ട് ചെയ്ത് വെച്ചാൽ മതി നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം y ഈക്വൽ ടു ലോഗ് ഓഫ് എ എക്സ് പ്ലസ് ബി അപ്പോൾ ഇതിൻ്റെ nth ഡെറിവേറ്റീവ് കാണാനാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ നമുക്കറിയാം y ഈക്വൽ ടു ലോഗ് എക്സ് ആണെങ്കിൽ അതിൻ്റെ ഡെറിവേറ്റീവ് എന്താണ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് y ഡാഷ് ഈക്വൽ ടു വൺ ബൈ എക്സ് ആയിരിക്കും ഇവിടെ എക്സിന് പകരം എന്താണ് എ എക്സ് പ്ലസ് ബി ആണ് അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് വൺ ബൈ എ എക്സ് പ്ലസ് ബി ഇൻറ്റു എന്ത് വരും ഇവിടെ എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് എ ഉണ്ട് ഇൻറ്റു എ എന്നുള്ളത് വരും അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെറിവേറ്റീവ് എ ഡിവൈഡഡ് ബൈ എ എക്സ് പ്ലസ് ബി ആയിട്ട് നമുക്ക് കിട്ടും ഇനി സെക്കൻഡ് ഡെറിവേറ്റീവ് നോക്കിക്കഴിഞ്ഞാൽ എ ഡിവൈഡഡ് ബൈ എ എക്സ് പ്ലസ് ബിന്നാണ് നമുക്ക് ഒന്നുകൂടി ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ളത് അപ്പോൾ നമ്മൾ അവിടെ ക്വോഷ്യന്റ് റൂൾ അപ്ലൈ ചെയ്യേണ്ടി വരും ക്വോഷ്യന്റ് റൂൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡിനോമിനേറ്റർ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ദി ന്യൂമറേറ്റർ ഡെറിവേറ്റീവ് ഓഫ് ദി ന്യൂമറേറ്റർ പറഞ്ഞാൽ ന്യൂമറേറ്റർ അവിടെ കോൺസ്റ്റൻ്റ് ആണ് കോൺസ്റ്റൻ്റ് ഡെറിവേറ്റീവ് സീറോ ആണ് അപ്പോൾ സീറോ കൊടുക്കാം മൈനസ് ന്യൂമറേറ്റർ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ദി ഡിനോമിനേറ്റർ ഡിനോമിനേറ്ററിൽ എ എക്സ് പ്ലസ് ബി ആണ് അതിൻ്റെ ഡെറിവേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എ എന്നുള്ളത് കിട്ടും ഹോൾ ഡിവൈഡഡ് ബൈ എ എക്സ് പ്ലസ് ബി ഹോൾ സ്ക്വയറിന് എഴുതാൻ പറ്റും ഓക്കെ അപ്പം ഈ ഒരു ടേം ഇവിടെ ക്യാൻസലായി പോകും കാരണം ഇൻറ്റു സീറോ ആണ് വരുന്നത് ബാലൻസ് എന്താ വരുന്നത് മൈനസ് എ സ്ക്വയർ ഡിവൈഡഡ് ബൈ എ എക്സ് പ്ലസ് ബി ഹോൾ സ്ക്വയർ ഓക്കെ സെക്കൻഡ് ഡെറിവേറ്റീവ് കിട്ടി ഇനി എന്താണ് തേർഡ് ഡെറിവേറ്റീവ് കാണും തേർഡ് ഡെറിവേറ്റീവ് കാണണമെങ്കിൽ സെക്കൻഡ് ഡെറിവേറ്റീവിൽ കിട്ടിയിട്ടുള്ള ഫംഗ്ഷനെ ഒന്നും കൂടി നമ്മൾ ക്വോഷ്യൻ റൂൾ യൂസ് ചെയ്തിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യണം അപ്പോൾ വൈ ട്രിപ്പിൾ ഡാഷ് എന്ന് പറയുന്നത് ഡിനോമിനേറ്റർ എന്താണ് അവിടെ എ എക്സ് പ്ലസ് ബി ഹോൾ സ്ക്വയർ ഇൻഡു ന്യൂമറേറ്റർ അവിടെ കോൺസ്റ്റൻ്റ് ആണ് സീറോ മൈനസ് എ സ്ക്വയറാണ് നമ്മുടെ ന്യൂമറേറ്റർ അപ്പോൾ മൈനസും മൈനസും കൂടി പ്ലസ് ആവും എ സ്ക്വയർ ഇൻഡു നമ്മുടെ ഡിനോമിനേറ്ററിൻ്റെ ഡെറിവേറ്റീവ് എക്സ് പ്ലസ് ബി ഹോൾ സ്ക്വയർ ആണ് അപ്പോൾ അവിടെ പവർ റൂൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ടു ഇൻറ്റു എ എക്സ് പ്ലസ് ബി ഇൻറ്റു എ എന്ന് വരും ഹോൾ ഡിവൈഡഡ് ബൈ എ എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു ഫോർ എന്ന് കിട്ടും ഓക്കെ ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടേം ക്യാൻസൽ ചെയ്ത് പോവും ബാലൻസ് ടു ഇൻറ്റു എ ക്യൂബ് ഇൻറ്റു എ എക്സ് പ്ലസ് ബി ഡിവൈഡഡ് ബൈ എ എക്സ് പ്ലസ് ബി റേസ് ടു ഫോർ എന്ന് കിട്ടും ഇവിടെ എ എക്സ് പ്ലസ് ബി ഉണ്ട് ഇവിടെ എ എക്സ് പ്ലസ് ബി റേസ് ടു ഫോർ ഉണ്ട് അപ്പോൾ അതിന് ഒരു എ എക്സ് പ്ലസ് ബി ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടു എ ക്യൂബ് ഡിവൈഡഡ് ബൈ എ എക്സ് പ്ലസ് ബി റേസ് ടു ത്രീ എന്ന് എഴുതാൻ പറ്റും ഇനി ഇവിടെ ഉള്ള ഈ ഒരു ടൂവിനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാൻ പറ്റും ഈ ടൂവിനെ നമുക്ക് ടു ഫാക്ടോറിയൽ ഇൻറ്റു എ ക്യൂബ് എന്ന് എഴുതിക്കൂടെ ഓക്കെ അങ്ങനെ എഴുതിയാലും വലിയ മിസ്റ്റേക്ക് ഒന്നുമില്ലല്ലോ കാരണം ടു ഫാക്ടോറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ടു ഇൻറ്റു വൺ വിച്ച് ഈസ് ഈക്വൽ ടു ടു തന്നെയല്ലേ അപ്പോൾ നമുക്ക് ഈ ടൂവിനെ നമ്മൾ ടു ഫാക്ടോറിയലിന് എഴുതിയിട്ട് ഇത് ഇത്ര എന്താ പറയുക തേർഡ് ഡെറിവേറ്റീവ് ടു ഫാക്ടോറിയൽ ഇൻറ്റു എ ക്യൂബ് ഡിവൈഡഡ് ബൈ എ എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു ത്രീ ആണ് എന്നുള്ളത് കൺക്ലൂഡ് ചെയ്യും അപ്പോൾ ഈ ഒരു ജനറൽ ഫോർമുല യൂസ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ nth ഡെറിവേറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ nth ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് സോറി n മൈനസ് വൺ ഫാക്ടോറിയൽ ഇൻറ്റു എ റേസ് ടു എൻ ഡിവൈഡഡ് ബൈ എന്ത് വരും എ എക്സ് പ്ലസ് ബി ഹോൾ റേസ് ടു എൻ എന്ന് നമുക്ക് എഴുതാൻ പറ്റും ഓക്കെ അപ്പോൾ ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ്റെ സക്സസീവ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് പക്ഷേ ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം ഇവിടെ തേർഡ് ഡെറിവേറ്റീവ് ആയപ്പം നമുക്ക് ഡയറക്റ്റ് ഒരു പോസിറ്റീവ് വാല്യൂ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് പക്ഷേ സെക്കൻഡ് ഡെറിവേറ്റീവിനോട് മൈനസ് എ സ്ക്വയർ എന്ന് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ നമ്മളിവിടെ സൈന് ഒരു ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം അപ്പോൾ ഈ ജനറൽ ഫോർമുല കൊടുക്കുമ്പോൾ അതിൻ്റെ മുന്നിലായിട്ട് നമ്മളെങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം
y raised to n ennu parayunnathu minus 1 raised to n minus 1 into balance illa n minus 1 factorial a raised to n divided by ax plus b raised to n aakkittu nammal denote cheyanam. ओके अगर नाम डायरेक्ट सेकंड डेरिवेटिव नमक नेगेटिव ऑटोमेटिक वरुम ईर जनरल फॉर्मूले ना सेकंड डेरिवेटिव एन वैल्यू टू को एन वैल्यू टू को नमक वाई रेस्ड टू टू अलग वाई डबल डैश ईक्वल टू माइनस वन रेस्ड टू टू माइनस वन विच इज ईक्वल टू वन इंटू टू माइनस वन फैक्टोरियल अब वण इंटू ए स्क्वय डिवाइडेड बाय एक्स प्लस बी होल रेस्ड टू टू. ओके अब माइनस वन रेस टू वण माइनस वन अब नमक माइनस ए स्क्वय डिवाइडेड बाय एक्स प्लस बी होल स्क्वयरुन एचु अब इवेंदू ऑटोमैटिक नेगेटिव नाम माइनस वन रेस टू एन माइनस वन ईर जनरल फॉर्मुले मिले को अवे वन इन नोए फोर्त डेरिवेटीव का एंटर नेगटीव और आंसर कूड़े वरुन अब जनरल फॉर्मुले ना सब्स्टिट्यूट नमक ऑटोमैटिक वरिद्ध. ओके अब इंगे पॉजिटिव नेगटीव ऑल्टरनेट वेस नामिदे एंत फॉर्मुला कवड़ोर माइनस वणि पवर कूड़ी को वेट श्रद्धि. ओके मूविंग टू नेक्स्ट प्रॉब्लम नेक्स्टर ट्रिग्नोमेट्रिक प्रॉब्लम आटो वाई ईक्वल टू साइन ऑफ एक्स प्लस बी ने एंत डेरिवेटीव कंपिड़ा अब नम्बर वाई डाश का वाई डाश का सैन नमक सैन एक्सीन कोस एक्सा अब इवे एक्सी पकड़ एक्स प्लस बी आने को एक्सी को एफिष्यंट कूड़ी वरुद अब नमक ए कोस एक्स प्लस बी एलू. ओके इन नाम ट्रिग्नोमेट्री पढ़ नाम अवड़ोर रिलेशन पढ़ा अदाय कोस थीटा परीक्वल सैन थीट प्लस 90 अलग 90 प्लस थीट ईक्वल नाम पढ़े अब ईर रिलेशन यूस नामे ना कटीटर फस्ट डेरिवेटीव सैन टेमस कन्वेट अब एनस्टेंट कोस्टेंट अवड़ अदल रीप्लेस कोस एक्स प्लस बी ना एक्स प्लस बी ने तीटा की कंसीडर चेकेंट सैन ऑफ एक्स प्लस बी प्लस पाई बाय टू एलिकूटे अब नम्बर ए इंटू सैन ऑफ एक्स प्लस बी प्लस पाई बाय टू एलुदा. ओके इन नाम सेकंड डेरिवेटीव का कटीटर फंक्शन कंसीडर चेयद अब वीडूद सैन टेमिल अब नम्बर डेरिवेटीव कोस अब एनस्टेंट कोस्टेंटे अदल रीप्लेस सैन ऑफ एक्स प्लस बी प्लस पाई बाय टू डेरिवेटीव कोस ऑफ एक्स प्लस बी प्लस पाई बाय टू इंटू एंकूरी वरू एक्सी कोएफिशियंटा एड वो अब नमक ए स्क्वयर कोस ऑफ एक्स प्लस बी प्लस पाई बाय टू एलू वीडू नी ए स्क्वयर कोस्टेंट आवड़े रीप्लेस बैलेंस कोस ऑफ एक्स प्लस बी प्लस पाई बाय टू अगर कंप्लीट नीट कंसीडर ओके अब तीट कंसीडर चो नमुक वीडूम ईर रिलेशन यूस ईर रिलेशन यूस नमक सैन टेमस ए स्क्वय इंटू सैन ऑफ तीट प्लस पाई बाय टू अल अब एक्स प्लस बी प्लस पाई बाय टू नम्बर तीट अूड़ी वीडूम पाई बाय टू आडे अब नमुक पाई बाय टू प्लस पाई बाय टू टू पाई बाय टू आईट सेकंड डेरिवेटीव एंटाइम ए स्क्वय सैन एक्स प्लस बी प्लस टू पाई बाय टू आखिटे नमुक इन तेर्ड डेरिवेटीव कर्ड डेरिवेटीव ए स्क्वय इंटू कोस एक्स प्लस बी प्लस टू पाई बाय टू इंटू एंतर ए वो अब नमक ए क्यूबाइट वीडू नाम कोस सैन टेमस क्यूब इंटू सैन थीटा प्लस पाई बाय टू अब एक्स प्लस बी प्लस टू पाई बाय टू प्लस पाई बाय टू त्री पाई बाय टू. ओके नमुक ऐसे एंत फोर्मुल कल अब नम्बर डायरेक्ट एंत डेरिवेटीव अब इवे त्री आयपम ए रेस टू त्री वन अब नमुक ए रेस टू एन को साइन एक्स प्लस बी प्लस त्री पाई बाय टू तेर्ड डेरिवेटीव आयपम पाई कोएफिशिएंट त्री एंत डेरिवेटीव आई कई एन पाई डिवाइडेड बाय टू को अब इत्रे इन इन कोसी टर्म चोदच अब
നെക്സ്റ്റ് എക്സാമ്പിൾ ഇതാണ് y equal to cos of ax plus b ന്റെ nth ഫോർമുല അപ്പോൾ ഇതേ പ്രോസിജർ നമ്മൾ റിപ്പീറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ nth ഡെറിവേറ്റീവിന്റെ ഫോർമുല നമുക്ക് എന്ത് കിട്ടും y raised to n equal to a raised to n cos ax plus b plus n pi by 2 എന്നുള്ളത് കിട്ടും ഓക്കെ അപ്പം ഈ ഒരു nth ഡെറിവേറ്റീവിലേക്ക് എത്തുന്ന സ്റ്റെപ്സ് നിങ്ങൾ സോൾവ് ചെയ്ത് നോക്കിയാൽ മതി കിട്ടുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ഓക്കെ അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ ബാലൻസ് ഉള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തുതരാം അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള പുതിയ ടോപ്പിക് സക്സസീവ് ഡിഫറൻഷ്യേഷനിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രോബ്ലം സോൾവിങ്ങിലോ അല്ലെങ്കിൽ ഡെഫിനേഷനിലോ എന്തെങ്കിലും ക്ലിയർ ആവാത്തതുണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം കേട്ടോ താങ്ക് യു